your eyes, doing things they know. Talking about the same old stories they've heard, about the people they think they know. The day of a tripod on the right side, put it up in your mind. ഫ്ലോസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സാധ്യത. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ, അല്ല ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത്, എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഡി ടി പി സിയുടെ ഗ്രീൻ ചാനൽ എന്ന് പറയുന്ന ഫുള്ളി വാട്ടർ ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു റിസോർട്ടിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ ആ റിസോർട്ടിലെ കാഴ്ചകളും പിന്നെ അവിടുത്തെ വെറൈറ്റീസ് ഓഫ് ഫുഡ്സ്, അവിടെ സ്പെഷ്യലായിട്ട് സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിഷസ് ആണ് ഏറ്റവും കൂടുതലായിട്ട് അവർ ഇത് ചെയ്തേക്കുന്നത്. പിന്നെ അവിടെ എന്ന് വെച്ചാൽ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം നമ്മൾ പറയുന്നതായിരിക്കും. പിന്നെ നമുക്ക് കരുനാഗപ്പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ആണ് നമുക്ക് ആലങ്കടവിലോട്ട് വരുന്നത്. ആ ഒരു ആലങ്കടവിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ തന്നെ അവിടെ എഴുതിയിട്ടുണ്ടായി ഗ്രീൻ ചാനൽ റിസോർട്ട് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഫുള്ളി വാട്ടർ ഫില്ലറിനകത്ത് കയറിയേക്കുന്ന ഒരു റിസോർട്ടാണ് ഗ്രീൻ ചാനൽ. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളും പിന്നീടെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസും പിന്നെ അവിടുത്തെ റൂമും കാര്യങ്ങളും എല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും ഈ വീഡിയോക്കകത്ത്. പിന്നീട് പറയുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഇപ്പോഴേ പറയുക. അതെ, പിന്നീട് എന്തായാലും നമുക്കെന്നാൽ ആ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ അതാണ് നമ്മൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് നമ്മുടെ ആലങ്കടവിലോട്ട് പോകുന്ന റൂട്ടിലാണ്. അപ്പം നമ്മളിപ്പോൾ ആലങ്കടവിലോട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കരുനാഗപ്പള്ളിക്ക് നിന്ന് കട്ട് ചെയ്ത് കാൻസർ തിയേറ്ററിൻ്റെ അതുവഴി, അതായത് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ്റെ അവിടുന്ന് കാൻസർ, അതായത് അഴീക്കലോട്ട് പോകുന്ന റൂട്ടിൽ കൂടെ നേരെ അങ്ങോട്ട് കയറുന്ന ടൈമിലോട്ട് ബോർഡ് വെച്ചിട്ടുണ്ട് ആലങ്കടവ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു റൂട്ട് നേരെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴാണ് നമ്മൾ ആലങ്കടവ് കാണാം. ആലങ്കടവ് എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം നല്ലൊരു ജംഗ്ഷൻ കാണാം. ഞാൻ ഇപ്പം നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ആലങ്കടവ് അടുക്കാറായെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇതാണ്ട് ഇതാണ് നമ്മുടെ ആലങ്കടവ് കാണുന്നതാണ്, നമ്മുടെ ആലങ്കടവാണിത്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും നമ്മൾ അതുവഴി ഇങ്ങനെ നേരെ കയറുമ്പോൾ ആലങ്കടവ് എത്തും. പിന്നെ ഇവിടെ ഒരു വാട്ടർ ടണൽ കാണും, ഒരു വാട്ടർ ഹൗസ്. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങോട്ട് കട്ട് ചെയ്ത് നേരെ അങ്ങോട്ട് കയറുന്ന വഴിക്കാണ് നമ്മുടെ ഗ്രീൻ ചാനൽ റിസോർട്ട് എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ഗ്രീൻ ചാനൽ റിസോർട്ട്, ഡി ടി പി സിയുടെ ഗ്രീൻ ചാനൽ റിസോർട്ടാണിത്. ഇപ്പം കയറി വരുമ്പോൾ തന്നെ നമുക്ക് ചെയ്യേണ്ട ഫ്രണ്ട് ഓഫീസും കാര്യങ്ങളൊക്കെയാണ് ഈ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇതാണ്ട് ഫ്രണ്ട് ഓഫീസ് അത്യാവശ്യം ടേബിളും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ചായയും കാര്യങ്ങളൊക്കെ വെൽക്കം ഡ്രിങ്കും കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കാണുന്ന ഒരു കപ്പൽ, അതായത് പായിക്കപ്പലിൻ്റെ ഒരു തടിയിൽ കൊത്തിയൊരു രൂപം, അതായത് അത്യാവശ്യം നല്ല രീതിയിലാട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല രസം, നൈറ്റ് വരുമ്പോൾ അത് ഫുള്ള് ലൈറ്റാണ്. അപ്പോൾ അത് കാണുമ്പോൾ നല്ല രസം. ഓ, ഈ കാണുന്നത് നമ്മുടെ 3 മതഗ്രന്ഥങ്ങളും ഇവിടെ ഉണ്ട്. പിന്നീടെന്ന് പറയുകയാണെ സുഗന്ധ വ്യഞ്ജനങ്ങളെന്ന് പറയത്തില്ലേ, അതും പിന്നൊരു ചെസ് ബോർഡ്. ചെസ് കളിക്കാനൊക്കെ അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് ആട്ടോ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേ പോട്ടും മണ്ണ് കൊണ്ട് ഉണ്ടാക്കുന്ന കുറേ സാധനങ്ങൾ, പിന്നെ ഒരു രഥത്തിൻ്റെ ഒരു ഫോട്ടോയും ഒക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മെയിൻ ഡൈനിങ് ഹാളാണ്, ഫുള്ളി നല്ല രീതിയിൽ സെറ്റ് ചെയ്തേക്കുന്ന ഒരു മെയിൻ ഡൈനിങ് ഹാളാണ് ഈ കാണുന്നത്. അതും ലേക്ക് വ്യൂ ആണ് ഡൈനിങ് ഹാള് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം പിന്നീടെന്ന് പറയുകയാണെങ്കിൽ വേണ്ട ഈ ഒരു അത്യാവശ്യം നല്ല സ്പീക്കറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഡി പാർട്ടീസ് ഒക്കെ നടത്താനായാലും ഇപ്പോൾ കോളേജ് പിള്ളേർക്കൊക്കെ അടിച്ചു വിളിക്കാനായാലും ഒക്കെ അടിപൊളിയായൊരു സ്ഥലമാണിത്. പിന്നെ സെറ്റ് ചെയ്തേക്കുന്നത് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്ട് ഇവിടോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാം അടിപൊളിയായിട്ടൊരു മൊജിറ്റോ കൗണ്ടർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അത് ആ ഒരു പോർഷനിൽ വാം ലൈറ്റ് ഒക്കെ ആയിട്ടിരിക്കുന്നത് കാണുമ്പോൾ വേറൊരു വെറൈറ്റി ഫീലാട്ടോ. ആ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ മൊജിറ്റോ കൗണ്ടർ വളരെയും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. പിന്നെയാണ് അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു കൺവെൻഷൻ ഹാളാണിത്. ബർത്ത്ഡേ പാർട്ടീസ്, എൻഗേജ്മെൻറ്റ്സ് അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസ് നടത്താൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടേക്കുന്ന ഒരു ഹാളാണിത്.
നമ്മളിത് ഈ ഒരു പോർഷനിൽ നോക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും ആ വാട്ടർ ഫില്ലറിനകത്ത് നമ്മുടെ ആ ഗ്രീൻ ചാനൽ റിസോർട്ട് ഫുള്ള് ഹോൾഡ് ആയിരിക്കുന്നത്. അത് വേറെ ലെവൽ ഫീലാട്ടോ, ഇങ്ങനെ വെള്ളത്തിൻ്റെ നടയിലൊക്കെ നിൽക്കുക എന്നുള്ളത്. നമുക്ക് റൂംസുകൾ, അതായത് ലേക്ക് വ്യൂ റൂംസാണ് നമുക്കിവിടെ ഈ ഒരു റിസോർട്ടിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ലേക്ക് വ്യൂ റൂംസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫുൾ എ സി ആണ്, ആ എ സി കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഒരു ലേക്ക് വ്യൂ ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു രണ്ട് റൂംസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ലേക്ക് വ്യൂ നോക്കുവാണേ നല്ല രസം, അത്യാവശ്യം കാണാനും അടിപൊളി രസമാണ് കേട്ടോ. രക്ഷയില്ലാത്ത വൈബായി റൂമിൽ നിന്ന് നമ്മുടെ കഥയൊക്കെ തുറന്ന് ഓപ്പണായി വരുമ്പോഴത്തേക്ക് ആ വൈകുന്നേരമൊക്കെ ടൈമിലൊക്കെയാണ് നല്ല രസം ഇവിടെ ഇരിക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് ബോട്ടിങ്ങിനകത്തുനിന്ന് കറങ്ങിയിട്ട് വരാം. അപ്പോൾ ആ ഒരു ലുക്ക് എങ്ങനെ നോക്കട്ടെ. ഇന്ന് നമുക്ക് ബോട്ട് ഓടിക്കാൻ പോകുന്ന നമ്മുടെ സജി സാറാണേ. അപ്പോൾ സജി സാറാണ് നമുക്കിന്ന് ഈ ഒരു ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നത്. സാറാണ് ഇന്ന് നമ്മുടെ ഈ ഒരു നമുക്ക് ആ റിസോർട്ടിൻ്റെ ഫുള്ളൊരു വ്യൂ, നമുക്ക് ലേക്കിൽ നിന്ന് എങ്ങനെ റിസോർട്ടിൻ്റെ വ്യൂ എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാൻ പറ്റും. നല്ല രസം കേട്ടോ, ലേക്കിൽ നിന്ന് നമുക്ക് ഈ ഒരു റിസോർട്ടിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ വേറൊരു ലെവലാണ്, ഒരു ഫീലാണ്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഗ്രീൻ ചാനലിലെ ഫുഡിനെ പറ്റി ഒന്നും പറഞ്ഞല്ലോ. ഗ്രീൻ ചാനലിലെ ഫുഡ്സ് എന്ന് പറയുകയാണെ സ്പെഷ്യലി അവർ ഇത് ചെയ്തേക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഫിഷസ് ആണ്, സീ ഫുഡ്സ് ആണ് ഏറ്റവും കൂടുതലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. സീ ഫുഡ്സ് എന്ന് പറയുമ്പോൾ നല്ല വെറൈറ്റി ടൈപ്സ് ഓഫ് സീ ഫുഡ്സ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് എന്നെ ആവശ്യമാണേലും, അതായത് അതിനകത്ത് മെനു കാർഡിലോ അകത്തുള്ള സാധനം അത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വന്ന് കളക്ട് ചെയ്തിട്ട് പോകാവുന്നതാണ്. ഫുഡ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ബിരിയാണി ആയാലും എന്നതായാലും അടിപൊളി ഫുഡ്സാണ്. നമുക്കിപ്പോൾ മെനൂസിനകത്ത് ഏകദേശം ഒരു 150 ഐറ്റംസ് ഉണ്ട് മെനു കാർഡിൽ തന്നെ. വെറൈറ്റീസ് ഓഫ് ഫുഡ്സാണ് കേട്ടോ, എല്ലാ കാര്യങ്ങളും എല്ലാം ഉണ്ട്. സ്പെഷ്യലി ചേട്ടാ നമുക്ക് ഒരു മണിക്കൂർ എത്ര കേട്ടോ? 1000 രൂപ. എത്ര പേർക്ക് സാറേ? 5 പേർക്ക്. 5 പേർക്കും 1000 രൂപ. പിന്നെ നമുക്കിപ്പോ ഫുഡിന്റെ കാര്യമൊക്കെ ഇവിടെ റിസോർട്ടില്, റിസോർട്ടിൽ വരുന്നവർക്ക് പാക്കേജ് ഉണ്ടോ? എത്ര ഫുൾ പാക്കേജ് ആകുമ്പോൾ എത്ര വരും? പാക്കേജ് ആകുമ്പോൾ അവർ കഴിക്കുന്ന ഫുഡിന് അനുസരിച്ചിട്ട് ബേസിക് പാക്കേജ് വെൽക്കം ഡ്രിങ്ക് സൈഡ് 1000 രൂപയ്ക്ക് വെൽക്കം ഡ്രിങ്ക് എല്ലാം കൂടെ. അപ്പൊ ഈ വെൽക്കം ഡ്രിങ്കിനകത്ത് നമുക്ക് വെറൈറ്റീസും കാര്യങ്ങളും എല്ലാം ഉണ്ടോ? നോർമൽ ചോയ്സ് ആണ്, പിന്നെ അത് ബേസിക് പാക്കേജ് ആണ് 1000 രൂപീസ് പറഞ്ഞത്. അതിനകത്ത് 5 ഗസ്റ്റ് വരെ പോകാൻ പറ്റും. 5 ഗസ്റ്റ് വരെ നമുക്ക്. ഇപ്പൊ ഈ ബോട്ടിന് എത്ര പേർക്ക് പറ്റും? 4 പേർക്കും. 5 പേർക്കും. ഒരു ഫാമിലി വന്നെങ്കിൽ അടിച്ചു പൊളിച്ച് പോവാം. 5 രൂപ. അപ്പൊ നമ്മുടെ റൂമിന്റെ ഒരു എത്ര വരും? റൂമിന്റെ 1500 ഉണ്ടോ? അതില് ലോവസ്റ്റ് ഉണ്ടോ അതോ ആ റേഞ്ച് ആണോ? ബേസ് റേറ്റ് 1500 ആണ്. അപ്പൊ എല്ലാരും കേട്ടല്ലോ, അപ്പൊ നമ്മുടെ ചാനൽ കണ്ടിട്ട് എല്ലാരും വരുന്നവരാണെങ്കിൽ അപ്പൊ നമുക്ക് ഈ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇതാണ് നമ്മുടെ ഗ്രീൻ ചാനലിന്റെ ഫുൾ വ്യൂ ആണ് ഈ കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ കണ്ടൊക്കെ വരുന്നവർക്കാണ് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ സാറ് കൊടുക്കുന്നതായിരിക്കും എന്നാ പറഞ്ഞത്. ഈ ഒരു ബോട്ടിങ് പോകുമ്പോൾ തന്നെ അതിന്റെ ഒരു വിശ്വ ഭംഗി കറക്റ്റ് ആയിട്ട് കത്തുന്നതായിരിക്കും. എല്ലാവർക്കും നോക്കി കഴിഞ്ഞാൽ അറിയാം, നല്ല അതിമനോഹരമായിട്ട് കായലിന്റെ നടുവിൽ നിൽക്കുന്ന ഒരു റിസോർട്ടാണ് ഗ്രീൻ ചാനൽ. അപ്പൊ നമുക്ക് ഈ ഒരു ബോട്ടിങ്ങിന് അവർ കോസ്റ്റ് ചെയ്തേക്കുന്ന വെച്ച് കഴിഞ്ഞാൽ, അതായത് ഗ്രീൻ ചാനൽ റിസോർട്ടിനകത്ത് ഈ ഒരു ബോട്ടിങ് 1 മണിക്കൂർ 1000 ആണ്. 4 പേർക്ക് 1000 രൂപയാണ് ചേച്ചി ചാർജ് ചെയ്തേക്കുന്നത്. അപ്പം 1 മണിക്കൂർ അത്യാവശ്യം നല്ലൊരു ഇതിൽ ഫുള്ള് ഒന്ന് കറക്കി അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളെ കൂടി കാണാൻ. ആ ലേക്ക് വേണ്ട റിസോർട്ട് നമ്മുടെ വാട്ടർ ഫ്രണ്ട് ആയിട്ടുള്ള ആ ഒരു റിസോർട്ടിൻ്റെ വ്യൂ ഉണ്ട്, എന്നാൽ രസമെന്നറിയോ കാണുമ്പോൾ തന്നെ ഒരു വേറെ വെറൈറ്റി. അതായത് നമുക്ക് ഇപ്പം അത്യാവശ്യം കൊല്ലം ജില്ലയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു റിസോർട്ടാണ് DTPC ഗ്രീൻ ചാനൽ എന്ന് പറയുന്നത്. നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സഫാരി ബോട്ടും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു റിസോർട്ടാണ്. ബോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു റിസോർട്ടും കൂടിയാണ് ഗ്രീൻ ചാനൽ എന്ന് പറയുന്നത്. സൈഡിലോട്ട് അടുപ്പിക്കുക, അതായത് ഗ്രീൻ ചാനലിൻ്റെ ബോട്ട് തന്നെ അത്. അപ്പോൾ ഇത് ഈ ഒരു സൈഡിലോട്ട് കയറ്റിയാണ് ഇടുന്നത്, നമ്മുടെ ഈ ഒരു വുഡൻ പീസ് വെച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു സൈഡിലോട്ട് ബോട്ട് കയറ്റി തിരിച്ചിടുന്നത്.
അപ്പൊ ഗ്രീൻ ചാനലിന്റെ ബാക്കി ബുക്കിംഗ് ഡീറ്റെയിൽസും അതായത് ബുക്ക് ചെയ്യാൻ കോണ്ടാക്ട് നമ്പറും ബുക്കിങ്ങിൻ്റെ അവരുടെ ആ ഒരു പേജും കാര്യങ്ങളും എല്ലാം ഞാൻ യൂട്യൂബ് ചാനലിൻ്റെ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടേക്കാം. അപ്പം എല്ലാവരും വരിക, ഡി ടി പി സിയുടെ നല്ല അടിപൊളി റിസോർട്ടൊക്കെ അരുണാപ്പിളിൽ തന്നെ ഉണ്ട്. അപ്പോൾ വന്ന് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് വെറൈറ്റീസ് ഓഫ് ഫുഡ്സും കാര്യങ്ങളും എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും വന്ന് നോക്കുക. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്. അതോടുകൂടി നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മുടെ ചെമ്പല്ലി ഗ്രിൽ, അത് ഗ്രീൻ ചാനൽ.